ഹലോ കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വീഡിയോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഇൻട്രോ ഉണ്ടാക്കണമെന്നാണ്. ഒരു പാന്തർ ഓർഡറിൻ്റെ ഇൻട്രോ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പിക്സൽ ലാബ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ അമർത്തണം. എന്നിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ടൈപ്പ് ചെയ്യണം. ഞാനിപ്പോൾ യുവർ നെയിം എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. നെയിം ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് വയ്ക്കുക. ഞാൻ ഇത്തിരി ഒരു 69 ഇത്ര സൈസിലാണ് ഇടുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ ഒരു നല്ല ഫോണ്ട് എടുക്കുക. ഓക്കെ അമർത്തുക. എന്നിട്ട് നമുക്ക് 3D ടെക്സ്റ്റ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഇതിനു വേണ്ടി 3D ടെക്സ്റ്റൊക്കെ ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ ഒരു ലുക്ക് കിട്ടും നമ്മുടെ റൈറ്റിങ്സിന്. അപ്പോൾ അത് ഓൺ ചെയ്തിട്ട് സ്ട്രോക്ക് അമർത്താം. സ്ട്രോക്ക് അമർത്തിയിട്ട് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക. ഞാൻ റെഡാണ് എടുക്കുന്നത്. റെഡ് അമർത്തി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രാൻസ്പാരൻ്റ് അമർത്തണം. അപ്പോൾ നമ്മുടെ ഫോണ്ട് റെഡി ആയിരിക്കുന്നു. അതിനി നമ്മൾ സേവ് ചെയ്യണം. സേവ് ആസ് ഇമേജ് അമർത്തി സേവ് ആക്കണം. എന്നിട്ട് നമ്മൾ ബാക്ക് പോകണം. ബാക്ക് പോയി കഴിഞ്ഞിട്ട് കൈൻ മാസ്റ്റർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ 16:9 റേഷ്യോയിൽ എടുക്കണം. എന്നിട്ട് ഞാൻ ഒരു ലിങ്ക് താഴെ തന്നിട്ടുണ്ട്, റൺ പാന്തർ എന്ന് പറഞ്ഞിട്ട്. ആ ലിങ്ക് ടച്ച് ചെയ്ത് ഇത് ഡൗൺലോഡ് ചെയ്യണം. ഞാനത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം പ്ലേ ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മളിനി ഇതിലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്പ്ലാഷിങ് എവിടെയാണെന്ന് നോക്കണം. ഈ ടൈഗർ വന്ന് നിൽക്കുന്നത് എവിടെയാണോ അവിടെയാണ് നമ്മൾ നമ്മുടെ ലെറ്റർ ആഡ് ചെയ്യുന്നത്. മീൻസ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാനൊന്ന് നോക്കുകയാണ്. ഒന്ന് പതുക്കെ ഇങ്ങനെ അടിച്ച് നോക്കും. അപ്പോൾ ഇവിടെയാണ്ടാണ് സ്പ്ലാഷ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെയാണ് എന്ന് പറഞ്ഞാൽ 2.889 ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് നിങ്ങൾ നിർത്തണം. സപ്പോസ് നമുക്കിത് കിട്ടിയില്ലെങ്കിലും നമ്മൾ അതിൻ്റെ അടുത്തായിട്ട് വെച്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ ലെയറിൽ അമർത്തിയിട്ട് മീഡിയയിൽ അമർത്തിയിട്ട് നമ്മൾ അന്ന് സേവ് ചെയ്ത ഇത് വെക്കണം. ഇപ്പോൾ ഞാൻ യുവർ നെയിം എന്ന് പറഞ്ഞ സംഭവം ഇത് ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ അതിൻ്റെ വലുപ്പത്തിൽ വെക്കണം. അപ്പം ഞാൻ അത് വലുതാക്കാം. എന്നിട്ട് അനിമേഷൻ പോപ്പാക്കണം. ഇത്ര ചെയ്യുമ്പോൾ നമ്മളെ ഇത് ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇത് ഇത്തിരി ലേറ്റായിട്ട് വരണമെങ്കിൽ തോന്നുന്നെങ്കിൽ ഇതൊന്നും ഇത്തിരി ഫ്രണ്ടിലേക്കാക്കാം. മീൻസ് ഇപ്പോൾ കാണിച്ചു തരാം. ഇത്തിരി ഫ്രണ്ടിലേക്കാക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പിന്നേക്കാക്കണം. അപ്പോൾ ഇത് നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കളർ സെലക്ഷനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലെയറിൽ അമർത്തണം. ലെയറിൽ ഇപ്പോൾ മീഡിയ അമർത്തിയിട്ട് ഇമേജിൽ വൈറ്റിൽ നിന്ന് എടുക്കണം. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള കളർ എടുക്കാൻ പാടില്ല. ആദ്യം നമ്മൾ വൈറ്റ് തന്നെ ചൂസ് ചെയ്യണം. അത് നിർബന്ധമാണ്.
അപ്പോൾ അത് നമ്മളിത് ഫുൾ സ്ക്രീൻ ആക്കണം. എന്നിട്ട് ഇത് ഇത്ര ആക്കണം. ഇത്ര ഡ്യൂറേഷൻ ഇത്ര ആക്കണം. എന്നിട്ട് ഇത് ചെയ്യണം. അപ്പോൾ നമ്മൾ സ്ക്രീൻ ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് കാണും. ഇനി നമ്മൾ ഈ വൈറ്റ് കളർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു സർക്കിൾ പോലെ ഒരു സംഭവം കഴിക്കും, കത്തിരിയുടെ തൊട്ട് ഇപ്പുറത്തായിട്ട്, മീൻസ് ലെഫ്റ്റ് സൈഡായിട്ട്. ആ സംഭവം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ റെഡ് എടുക്കുന്നു. ഞാനിപ്പോൾ റെഡ് കളറിലാണ് ഫോണ്ട് മീൻസ് സ്ട്രോക്ക് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ റെഡ് കളർ എടുക്കുന്നു. അപ്പോൾ റെഡ് കളർ ആകുമ്പോൾ ഇങ്ങനെയാവും. എന്നിട്ട് നമ്മൾ ബ്ലെൻഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ പോകണം. ബ്ലെൻഡിങ്ങിൽ പോയിട്ട് ഓവർലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ അമർത്തണം. അപ്പോൾ നമ്മുടെ ഇൻട്രോ പൂർണ്ണമായിട്ടുണ്ടെന്ന് ആയി. ഇപ്പം നമ്മൾ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഭയങ്കര സിമ്പിളാണ്. ഇത് സിമ്പിളാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഇൻട്രോ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി അത് ഞാൻ പ്ലേ ചെയ്ത് നോക്കുകയാണ്. ഇത് നമ്മുടെ ഇൻട്രോ ഫിനിഷ് ചെയ്തു. ഈ ഇൻട്രോയ്ക്ക് 0.06 സെക്കൻഡ്സ് ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ ബൈ.